തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നോമി സർവാനന്ദകരം പര ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിശ നമഃ. നമോ വിഷ്ണുവാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യ നാമിനെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ. അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞാൽ 18 അധ്യായങ്ങളാണുള്ളത്. അപ്പോൾ ഓരോ അധ്യായങ്ങൾ ഓരോ ദിവസമായിട്ട്. പിന്നെ ആദ്യത്തെ അധ്യായം നമ്മൾ ഇന്നലെ പറഞ്ഞാൽ പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. ഭഗവത്ഗീത യഥാരൂപം. ആ ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി. ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പ്രഭുപാദരുടെ കുട്ടിക്കാലത്തെ കുറിച്ചും അല്ലെ, പ്രഭുപാദർ അമേരിക്കയിൽ പോയതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. 12 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് അല്ലെ. 4 പരമ്പരയാണെന്നുള്ളത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതില് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മുടേത്. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്. കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദമുനിക്ക്, നാരദമുനി വ്യാസദേവർക്ക്. അങ്ങനെ വരുന്ന പരമ്പരയിലെ 32ാമത്തെ ആചാര്യനാണ് എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ഇതുപോലെ തന്നെ വേറെ ഉള്ള പരമ്പരകൾ ശ്രീ സമ്പ്രദായം, അത് ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നത്. പിന്നെ രുദ്ര സമ്പ്രദായം ശിവനിൽ നിന്ന് തുടങ്ങുന്നത്. കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം. അപ്പോൾ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ 4 സമ്പ്രദായമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ 4 സമ്പ്രദായത്തിൽ വരുന്ന പരമ്പരയിൽ വരുന്ന അവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം, അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കണം എന്ന് പറയും. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ് എന്നുള്ളത് അല്ലെ. നമ്മുടെ ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ത് അല്ലെ. പിന്നെ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നു. നമ്മൾ ആരാണ് എന്നുള്ളത് പഠിക്കുന്നു. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്നു. അപ്പൊ ഇങ്ങനെ ധാരാളം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരം ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. നമ്മൾ പൊതുവെ ആൾക്കാർ ചിന്തിക്കുക, ഇതെന്താണ് ഒരു മഹാഭാരതത്തിലുള്ള കുരുക്ഷേത്ര യുദ്ധമല്ലേ ഭഗവത്ഗീത എന്നൊക്കെയാണ് പുറമേ നോക്കുമ്പോൾ അല്ലെ. എന്നാൽ ഇതില് മുഴുവനായിട്ടും ഭഗവാന്റെ ഓരോരോ ഉപദേശങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങള് 700 ശ്ലോകങ്ങളിലായിട്ടുണ്ട് അല്ലെ. ഇതില് മധ്യത്തിലുള്ള 6 അധ്യായങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളത്. ഭക്തിയോഗം. അത് അത്രയും സീക്രട്ട് ആയിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അത് മധ്യത്തിലായിട്ട് ഭഗവാൻ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗത്തെക്കുറിച്ചും അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. മധ്യത്തിലുള്ള 6 അധ്യായങ്ങളാണ് ഭക്തിയോഗം. അപ്പോൾ ആ യോഗം എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 5 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് അല്ലെ. ഈശ്വര,
ജീവ, പ്രകൃതി, കാല, കർമ്മ. അപ്പൊ ഈ 5 കാര്യങ്ങള് അത് ഈ ഓരോരോ യോഗത്തിലെ കൂടിയാണ് ഭഗവാൻ വിശദീകരിക്കുന്നത്. കർമ്മയോഗം, കർമ്മത്തിലൂടെ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ജ്ഞാനയോഗം, ജ്ഞാനത്തിലൂടെ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ഭക്തിയോഗം, ഭക്തിയിലൂടെ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. വേറെ ധ്യാനയോഗത്തെ കുറിച്ചും അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്തു അല്ലെ. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം എന്നിവയാണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. ശങ്കരാചാര്യരുടെ ഗീതാ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ് അല്ലെ. ഭയശോകാദി വർജിത അല്ലെ, നമ്മുടെ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തരാക്കും ഭഗവത്ഗീത നിത്യവും പാരായണം ചെയ്യുകയും കേൾക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. എന്താ പറഞ്ഞ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഈ കലിയുഗത്തിൽ ഒരേ ഒരു ശാസ്ത്രം നാം പഠിക്കേണ്ടതുള്ളൂ എന്നല്ല. ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം, ഏകോ ദേവോ ദേവകീപുത്രയേവ. ദേവകീപുത്രനാരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. ഏകോ മന്ത്ര തസ്യ നാമാനിയാണ്. ഒരേ ഒരു മന്ത്രം ജപിക്കാനുള്ളൂ, ആ ഭഗവാന്റെ തിരുനാമം. കർമാപേക്ഷം തസ്യ ദേവസ്യ സേവ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ് നമ്മുടെ ഒരേ ഒരു കർത്തവ്യം. അപ്പോ ഇവിടെ അർജുന വിഷാദയോഗം എന്നാണ് ഈ അധ്യായത്തിന് പകരം നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ശ്ലോകം ധൃതരാഷ്ട്ര ചോദിക്കുന്നതാണ് അല്ലെ. നമുക്ക് എല്ലാവർക്കും മഹാഭാരതമൊക്കെ കണ്ടിട്ടുള്ളവരായിരിക്കും അല്ലെ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ധൃതരാഷ്ട്ര അന്ധനാണ് അല്ലെ, കണ്ണു കാണില്ല. അപ്പോ ആ ധൃതരാഷ്ട്ര യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്റെ സഹായിയായിട്ടുള്ള സഞ്ജയനോട് ചോദിക്കുന്നതാണ്. ആ സഞ്ജയനിലൂടെയാണ് ധൃതരാഷ്ട്ര ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്. സഞ്ജയൻ ആ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ തന്നെയാണുള്ളത്. എന്നാൽ സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആ കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് കാണാനും അറിയാനും സാധിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സഞ്ജയനോട് ചോദിക്കുന്നു കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്. ധൃതരാഷ്ട്രവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? സഞ്ജയനോട് ചോദിക്കുന്നു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത് അല്ലെ. അപ്പൊ അവിടെ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഇവിടെ എന്താണ്, ഒരു അർത്ഥമില്ലാത്ത ചോദ്യമാണ് അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവിടെ യുദ്ധം ചെയ്യല്ലേ. അപ്പോ ഇവിടെ ധൃതരാഷ്ട്ര ഭയപ്പെടുന്നു. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയെ ധർമ്മക്ഷേത്രം എന്നാണ് പറയുന്നത് അല്ലെ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന് പറയുന്നത്. ആ കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മത്തിനാണ് വിജയം ഉണ്ടാവുക അല്ലെ. അപ്പോ എന്റെ മക്കള് എന്താണ് തോൽക്കുമോ എന്നല്ലേ. ധൃതരാഷ്ട്രക്ക് അറിയാം തന്റെ മക്കളൊക്കെ അധർമ്മത്തിന്റെ പക്ഷത്താണെന്നല്ലേ. അപ്പൊ അവിടെ ധർമ്മത്തിനാണ് വിജയം ഉണ്ടാവുക. അതുകൊണ്ട് ധൃതരാഷ്ട്ര ഭയപ്പെടുന്നു. വേറെയും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് ആ യുദ്ധക്കളത്തിൽ അല്ലെ. അപ്പോ ആ യുദ്ധം ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുകയെന്നും ധൃതരാഷ്ട്ര ഭയപ്പെടുന്നു. എന്താണ്, അങ്ങനെ ആകുമ്പം പകുതി രാജ്യമൊക്കെ കൊടുക്കേണ്ടി വരും അല്ലെ. ഈ യുദ്ധം ഇല്ലാതാക്കാനായിട്ട് പലരും പറയും, എന്തിനാണ് ഇങ്ങനെ ഒരു യുദ്ധം വേണ്ടി വന്നിട്ടുള്ളത്? ആ യുദ്ധം ഇല്ലാതാക്കിക്കൂടെ എന്നൊക്കെ അല്ലെ. യുദ്ധം ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് പാണ്ഡവരുടെ ദൂതനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ഒരു ദൂതനായിട്ട് ആ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴവര് ശ്രീകൃഷ്ണ ഭഗവാനെ ഭയപ്പെടുത്താനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറെ മല്ലന്മാരെയൊക്കെ വെച്ചിട്ട് അവിടെ ആ സിംഹാസനം വലിച്ചിടാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പോ അവിടെ വെച്ച് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ അത്രയും എന്താണ് ഒരു സാധാരണ ദൂതനായിട്ട് അവരുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. എന്നിട്ട് അവരോട് അത്രയും താഴ്മയോടെ പറഞ്ഞു, പാണ്ഡവര് ആരാണ്? ധൃതരാഷ്ട്ര സഹോദരനാണ് പാണ്ഡു അല്ലെ. അപ്പോ അവർക്ക് അവകാശപ്പെട്ടിട്ടുള്ള ആ പകുതി രാജ്യമെങ്കിലും കൊടുക്കണം എന്ന് പറയുകയുണ്ടായി. അല്ല, അത് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോഴേ
ഹരേ കൃഷ്ണ. അപ്പോ അവിടെ വെച്ചിട്ട് പകുതി രാജ്യം കൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നീട് പകുതി സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 5 നഗരമെങ്കിലും കൊടുക്കണം, അതും സാധ്യമല്ല. 5 ചെറിയ ഗ്രാമമെങ്കിലും കൊടുക്കാൻ പറഞ്ഞു, അതും സാധ്യമല്ല. എന്നാൽ 5 വീടെങ്കിലും വെക്കാനുള്ള സ്ഥലമെങ്കിലും കൊടുക്കണം, അതൊന്നും സാധ്യമല്ല. എന്നാൽ ഒരു വീട് വെക്കാനുള്ള സ്ഥലമെങ്കിലും കൊടുക്കാൻ പറ്റും. എന്നാലേ ആ ധൃതരാഷ്ട്രവും ശകുനിയും മക്കളും ഒക്കെ കൗരവര് ഒന്നിനും തയ്യാറായില്ല. അവർ പറഞ്ഞു, ഒരു സൂചി കുത്താനുള്ള ഇടം പോലും പാണ്ഡവർക്ക് ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു, അല്ലെ. അപ്പോ അങ്ങനെയാണ് യുദ്ധം അനിവാര്യമായിട്ട് വന്നത്. യഥാർത്ഥത്തിൽ പാണ്ഡവർക്ക് അവകാശപ്പെട്ടതാണ് മുഴുവൻ രാജ്യവും, അല്ലെ. അപ്പോ അതുകൊണ്ടാണ് യുദ്ധം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്, അല്ലെ. നമ്മള് അതിനെ വിമർശിക്കുന്നവര് നമ്മൾ സ്വന്തം കാര്യം ഓർത്തു നോക്കുക. നമ്മുടെ വീടും നമ്മുടെ സ്വത്തും ഒക്കെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വന്നിട്ട് പറയുന്ന ഇതൊക്കെ എന്റേതാണ്, നിങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞു, അല്ലെ. അപ്പൊ നമ്മൾ അതിന് തയ്യാറാവുമോ? ഇല്ല, അല്ലെ. അപ്പൊ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാവും, അല്ലെ. അപ്പൊ ഇവിടെ പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം, അല്ലെ, അതില് അത്രയൊന്നും ചോദിച്ചില്ല. അവർക്ക് തൽക്കാലത്തേക്ക് താമസിക്കാൻ പോലും അവിടെ സമ്മതിച്ചിരുന്നില്ല, അല്ലെ. അതുകൊണ്ട് തന്നെയാണ് യുദ്ധം അനിവാര്യമായിട്ടുള്ളത് വന്നത്. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒത്തുതീർപ്പായിട്ട് യുദ്ധം ചെയ്യാതിരുന്നാലേ എന്റെ മക്കൾക്ക് രാജ്യം കിട്ടില്ല എന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഇവിടെ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ന് പറയുന്നു. പാണ്ഡു മരിച്ചതോട് കൂടിയിട്ട് ആ ചെറിയ കുട്ടികളെ അവരെ ധൃതരാഷ്ട്ര തന്നെയാണ് നോക്കേണ്ടത്, അല്ലെ. സ്വന്തം മക്കളെ പോലെയാണ് നോക്കേണ്ടത്. എന്നാൽ ആ സ്വന്തം മക്കളോടുള്ള അമിത വാത്സല്യം പാണ്ഡവരോട് ശത്രുത കൂടുതലായി. അപ്പോ അതുകൊണ്ട് തന്നെ അവർക്ക് വംശപാരമ്പര്യം പോലും, കുരുവംശം എന്ന് പറയുന്നത് കൗരവരും പാണ്ഡവരും ഒക്കെ ഉൾപ്പെടുന്നതാണ്. അപ്പോ ആ വംശപാരമ്പര്യം പോലും നിഷേധിക്കുന്ന തരത്തിലാണ് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നു, നമ്മൾ പാലും വെള്ളവും ഒക്കെ ഇല്ല, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെ. എന്നാൽ അത് എന്തെങ്കിലും ഒരു പുളിയൊക്കെ അതിൻ്റെ അകത്ത് ലൈമോ ഒക്കെ ചേർക്കുമ്പോൾ പാല് പിരിയും, അല്ലെ. അപ്പൊ അതിന്റെ സത്തൊക്കെ വേറെയും വെള്ളം വേറെയായിട്ട് കാണാൻ സാധിക്കും, അല്ലെ. അപ്പോ അതിൽ നിന്നും മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം, അല്ലെ. അതുപോലെ ഇവിടെ ധർമ്മക്ഷേത്രത്തിൽ അവിടെ എല്ലാവരും ഒന്നായിരുന്നു, പൗരവരും പാണ്ഡവരും ഒക്കെ, അല്ലെ. എന്നാൽ ഇവിടെ ധൃതരാഷ്ട്ര എന്റെ മക്കള്, അല്ലെ, മാമക പാണ്ഡവ, എന്റെ മക്കളും പാണ്ഡവരും എന്നുള്ള രീതിയിൽ പറയുന്നു, അല്ലെ. അവസാനം എന്താണ്, ആ രാജ്യം മക്കൾക്ക് വേണം, അല്ലെ. അപ്പൊ അതിനെ ഈ ഒരു ഉദാഹരണം പറയുന്നു. മൂന്നാമത്തെ ശ്ലോകം, പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യാം മഹതീം ചമു വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ നമുക്കറിയാം പാണ്ഡവരെയും കൗരവരെയും ഒക്കെ യുദ്ധം പഠിപ്പിച്ചിട്ടുള്ളത് ആരാണ്? ദ്രോണാചാര്യരാണ്, അല്ലെ. അപ്പൊ ആ ദ്രോണാചാര്യരോട് പോയിട്ട് പറയുകയാണ്, ദുര്യോധനൻ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്നല്ലേ. അപ്പോ ആ ദ്രുപദൻ എന്ന് പറയുന്നത് ദ്രോണാചാര്യരുമായിട്ട് ശത്രുതയിലുണ്ടായിരുന്നു. ദ്രോണാചാര്യനും ദ്രുപദനും അതിന് മുന്നേ ആയിട്ടുള്ള സ്റ്റോറി ഉണ്ട്. അവരെ ദ്രോണാചാര്യർ ദ്രുപദനെ കുറെ സഹായിച്ചു. എന്നാൽ രാജ്യമൊക്കെ ലഭിച്ചപ്പോൾ ആദ്യം പറഞ്ഞു രാജ്യം നമുക്ക് പങ്കിട്ടെടുക്കാം. പിന്നീട് ദ്രുപദൻ ദ്രോണാചാര്യരെ ചീറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോ ആ ശത്രുത ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു എന്താണ്, ആ ശത്രുവിന്റെ മകനായിട്ട് കൂടി ദൃഷ്ടദ്യുമ്നെ ദ്രോണാചാര്യര് എല്ലാം അസ്ത്രവിദ്യ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ അത് തെറ്റായി പോയി എന്ന രീതിയിൽ പറയുന്നു. എന്താണ്, അങ്ങയുടെ ശിഷ്യനാണ് എന്നുള്ള അനുകമ്പയൊന്നും തോന്നരുത് എന്നുള്ളത്, അല്ലെ. ആരുടെ ഭാഗത്താണ് ദ്രോണാചാര്യർ ഇപ്പോൾ ഉള്ളത്? ദുര്യോധനന്റെ ഭാഗത്താണ്, അല്ലെ. അപ്പൊ സ്വന്തം ശിഷ്യനാണ് മറുവശത്ത് ഉള്ളത്, അല്ലെ, ദൃഷ്ടദ്യുമ്നൻ, ദ്രുപദപുത്രൻ. അപ്പോ അതുകൊണ്ട് തന്നെ ഇനി
മുന്നേ അങ്ങനെ തോന്നി, എന്താണ് അയാളോട് ദയ തോന്നി അല്ലെ, അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. എന്നാൽ ഇനിയും അങ്ങനെ വിട്ടുവീഴ്ചക്ക് നിൽക്കരുത് എന്ന തരത്തിൽ ഇവിടെ ദുര്യോധനൻ ദ്രോണാചാര്യരോടായിട്ട് പറയുന്നു. പ്രധാനപ്പെട്ട കുറച്ച് ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലെടുത്ത്. സെക്കൻഡ് ലെവലിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇനി 15ാമത്തെ ശ്ലോകമാണ്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗസ് മഹാശങ്കം ഭീമകർമാവൃകോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശങ്കൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം അല്ലെ. അർജുനന്റേത് ദേവദത്തം, ഭീമന്റേത് പൗണ്ഡ്രം. 19ാമത്തെ ശ്ലോകം. സഘോഷാദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതരായ നഭശാപൃത്തിം ചൈവ തുമോലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അപ്പൊ ഈ ശംഖനാദം എല്ലായിടത്തും മാറ്റലിക്കൊണ്ടു. അത് ധൃതരാഷ്ട്രപുത്രന്മാരെ ഭയപ്പെടുത്തുകയുണ്ടായി, കൗരവരെ. 21ാമത്തെ ശ്ലോകം. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുതാ യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കർമ്മയാ സഹ വേദവ്യമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത അഥവാ ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഇപ്പൊ ഭഗവാന്റെ വേറൊരു പേരാണ് അച്യുതൻ. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റില്ല അല്ലെ. നമ്മളൊക്കെ ബദ്ധാത്മാക്കള്, നമുക്കൊക്കെ എപ്പോഴും വീഴ്ച പറ്റും. ഭഗവാനെ അച്യുത എന്ന് ഇവിടെ അഭിസംബോധന ചെയ്യുന്നു. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനെന്ന് കാണട്ടെ എന്ന് അർജുനൻ പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് ഇവിടെ അർജുനൻ ഭഗവാനെ വിളിക്കുന്നത്. ഹേ അച്യുത എന്ന് വിളിക്കുന്നത് അല്ലെ. നമ്മുടെ സുഹൃത്തിന്റെ ഒക്കെ പേരാണ് വിളിക്കുക അല്ലെ. അപ്പൊ ഇവിടെ ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് അർജുനൻ ഇവിടെ ഭഗവാനുമായിട്ട് പെരുമാറുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിലായിട്ട് തേർ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നു. ആരൊക്കെയാണ് യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ളതെന്ന് കാണട്ടെ. ആ സൈന്യത്തെയൊക്കെ നിരീക്ഷിച്ചപ്പോൾ അവിടെ എതിർപക്ഷത്ത് കാണാൻ സാധിച്ചു ഭീഷ്മ പിതാമഹനെയും ദ്രോണാചാര്യർ, സ്വന്തം ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ അല്ലെ, അങ്ങനെയുള്ള മുതിർന്ന മഹാരഥന്മാരെയും, പിന്നെന്താണ് തൻ്റെ കസിൻസ് ആണ് അല്ലെ, സഹോദരങ്ങൾ തന്നെയാണ് കൗരവരൊക്കെ അല്ലെ, അവരൊക്കെ കാണുവാൻ സാധിച്ചു. അപ്പൊ അത് അർജുനന് വിഷാദമുണ്ടാക്കി. 29ാമത്തെ ശ്ലോകം. വേപദുശ്യ ശരീരേ മേ രോമഹർഷസ്യ ജായതേ ഗാണ്ഡീവം സംസ്രതേ ഹസ്തൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ ഈ യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നവരെയൊക്കെ കണ്ടപ്പോഴേ അർജുനന്റെ ശരീരം വിറക്കുകയും, പിന്നെന്താണ് വില്ല്, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം അല്ലെ, ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നതായിട്ടും അർജുനന് അനുഭവപ്പെട്ടു. നജ ശക്നോമവസ്ഥാതും ഭ്രമദീവ ച മേ മനാ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നത് അല്ലെ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് കേശവൻ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ കേശി എന്ന അസുരനെ വധിച്ച സ്ഥലം വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് നമുക്ക് ഇപ്പോഴും അവിടെ കാണാൻ സാധിക്കും. കേശി ഘട്ട് എന്ന പേരിൽ അവിടെയുണ്ട്. അപ്പൊ ഭഗവാനെ നേരത്തെ അച്യുത എന്ന് വിളിച്ചല്ലേ, കേശവ. ഭഗവാന് അങ്ങനെ ആയിരക്കണക്കിന് നാമങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു,
ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു എന്ന് അർജുനൻ പറയുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. ദൗർഭാഗ്യ ലക്ഷണമാണ് എല്ലായിടത്തും കാണുന്നത്. ഇവിടെ അർജുനന് വിഷാദം ഉണ്ടാവാനായിട്ടുള്ള 5 കാരണങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. ഒന്ന്, മൃദുല ഹൃദയത്വം, അല്ലെ, മറ്റുള്ളവരോടൊക്കെ ദയ, സഹോദരങ്ങളോടൊക്കെ, അല്ലെ, ബന്ധുമിത്രാദികളോടൊക്കെ. പിന്നെ രണ്ടാമതായിട്ട് ഭൗതിക സുഖ അനുഭവങ്ങള് എങ്ങനെ ആസ്വദിക്കും. ഈ ബന്ധുക്കളെയൊക്കെ കൊന്നു കഴിഞ്ഞാല് എങ്ങനെയാണ് ഭൗതിക സുഖാനുഭവങ്ങള് ആസ്വദിക്കുക എന്നുള്ളത്. മൂന്നാമതായിട്ട് പാപം, അല്ലെ, ഗുരുക്കന്മാരെയും ഭീഷ്മ പിതാമഹനെയും അവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം ഉണ്ടാവില്ലേ. പിന്നെ നാലാമതായിട്ട് കുടുംബ പാരമ്പര്യം, യുദ്ധക്കളത്തിലുള്ളതൊക്കെ പുരുഷന്മാർ, അല്ലെ, അവരുടെ കുടുംബം, സ്ത്രീകളും കുട്ടികളും അവരൊക്കെ അനാഥരാവും, അല്ലെ, ആ കുടുംബ പാരമ്പര്യം തന്നെ ഇല്ലാതാകും. പുരുഷന്മാര് വധിക്കപ്പെടുകയാണെങ്കിൽ ആ സ്ത്രീകളൊക്കെ അവരുടെ പത്നിമാരൊക്കെ എന്താണ് ആ ഭർത്താവില്ലാത്ത രീതിയിലാവും, അല്ലെ, കുടുംബ പാരമ്പര്യം തന്നെ ഇല്ലാതാവും. പിന്നെ അഞ്ചാമതായിട്ട് തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ, യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ഇതാണ് വിഷാദത്തിനായിട്ടുള്ള 5 കാരണങ്ങളായിട്ട് പറയുന്നത്. ഇവിടെ കാണാം ഒരേ സമയം തന്നെ, അല്ലെ, ആ 3 വ്യക്തികളും 3 തരത്തിലുള്ള ഭാവമാണ് അവരിലുള്ളത്, അല്ലെ, പ്രതികരണങ്ങളാണുള്ളത്. ധൃതരാഷ്ട്രക്ക് ആശങ്കയാണ്, അല്ലെ, എൻ്റെ മക്കളെ യുദ്ധം ചെയ്യാതെ ഒത്തുതീർപ്പിന് അങ്ങനെ ആവുമോ, അല്ലെ, പിന്നെന്താണ് ആ ധർമ്മക്ഷേത്രമായതുകൊണ്ട് അത് എന്താണ് പാണ്ഡവർക്ക് അനുകൂലമാവും എന്നൊക്കെയുള്ള ആശങ്ക, അല്ലെ. ഇവിടെ അർജുനൻ എന്താണ് വിഷാദവാനായിട്ടാണുള്ളത്, അല്ലെ, എങ്ങനെയാണ് എൻ്റെ ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും അവരൊക്കെ വധിക്കുക എന്ന് വിഷാദവാനായിട്ടിരിക്കുന്നു, അല്ലെ. ദുര്യോധനെ പാണ്ഡവരോട് അസൂയയും കോപവും ഇതൊക്കെ തന്നെയാണ്, അല്ലെ. അവരുടെ സൈന്യത്തെ കണ്ടിട്ട് ഭയപ്പെടുന്നു. അപ്പൊ അവരോട് പക, അല്ലെ, അവരൊക്കെ ഇല്ലാതാക്കണം. നാൽപ്പത്തി 6-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശ വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇങ്ങനെ വിഷാദവാനായിട്ട് അർജുനൻ രണാങ്കണത്തിൽ വെച്ചിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നു, ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ ഇവിടെ അർജുനന് 5 കാര്യങ്ങൾ, വിഷാദം ഉണ്ടാവാനായിട്ട് 5 കാരണങ്ങളൊക്കെ പറയുന്നു, അല്ലെ. അപ്പോ ഇവിടെ പാപത്തെ കുറിച്ചൊക്കെ പറയുന്നു. അപ്പോ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് പാപം എന്താണ്, ഇങ്ങനെയുള്ള അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരെ വധിച്ചു കഴിഞ്ഞാല് പാപമില്ല എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അത് അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൈദിക പ്രമാണം അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ഏത് സാധാരണക്കാരനും അനുയോജ്യമായ കർമ്മമാണിത്. പക്ഷേ അർജുനൻ അങ്ങനെ ഒരു സാമാന്യ മനുഷ്യനല്ല, സ്വഭാവേന സാത്വികനാണ്. അതുകൊണ്ട് സത്വഭാവോചിതമാവണ്ണം അക്രമികളോട് പെരുമാറാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ സാത്വികത്വം ക്ഷത്രിയന് ചേർന്നതല്ല. അപ്പോ ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് രാജ്യത്തെയും പ്രജകളെയും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളത്, അല്ലെ. അപ്പൊ അത് സ്ലൈഡിൽ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയാൽ അത് വായിക്കാൻ പറ്റും. അപ്പൊ ഇത് എന്റെ ഡിവൈസ് ചെറിയ പ്രശ്നമായതുകൊണ്ട്
ഇത് പഴയ സ്ലൈഡാണ്, അതുകൊണ്ടാണ് അതിലില്ലാത്തത്. അപ്പൊ 36ാമത്തെ ശ്ലോകത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററിൽ 36ാമത്തെ ശ്ലോകത്തിൽ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, അക്രമികള്, ഇങ്ങനെയുള്ള 6 അക്രമികള്, 1 വിഷം കൊടുക്കുന്ന ആള്, 2 വീട് തീ വയ്ക്കുന്ന ആള്, 3 മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, 5 ഭൂമി കയ്യേറുന്നവൻ, 6 അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണമെന്ന് വരുന്നല്ലേ. അപ്പോ ഇവിടെ ഈ എല്ലാ കാര്യങ്ങളും കൗരവര് ചെയ്തിട്ടുണ്ട് അല്ലെ. കൗരവര് വിഷം കൊടുത്തിട്ടുണ്ട്, ഭീമനെ വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വിഷം കൊടുത്തിട്ട് കെട്ടി താഴ്ത്തുകയുണ്ടായി വെള്ളത്തിൽ. എന്നാലേ ആ ഭീമന് ഭഗവാന്റെ എല്ലാ കാരുണ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നാഗലോകത്തിലെത്തി. അപ്പൊ വിഷത്തിന് എന്താണ് വിഷം? ഇവിടെ പാമ്പ് കടിച്ചു കഴിഞ്ഞാല് വിഷത്തിന് വിഷം തന്നെയാണ് കുത്തിവെക്കുക അല്ലെ. അപ്പൊ അവിടെ നാഗലോകത്തിൽ പോയിട്ട് അവിടെ ആ വിഷം കൊണ്ട് തന്നെ ആ ഭീമന് അതൊക്കെ പോവുകയും പിന്നെ കൂടുതൽ ശക്തി ലഭിക്കുകയും ചെയ്തു. അത്രയും ശക്തി ഭീമന് ലഭിച്ചിട്ടുള്ളത് അവിടെ നിന്നാണെന്ന് പറയുന്നു. ഇപ്പൊ വാസുകിയുടെ ഒക്കെ അനുഗ്രഹം ലഭിക്കുകയുണ്ടായി. പാണ്ഡവര് അല്ലെ സാധാരണ ആൾക്കാരല്ല, ഭഗവാന്റെ സംരക്ഷണത്തിൽ എപ്പോഴും ഉള്ളവരല്ലേ. അപ്പോ അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചു ഭീമന്. അപ്പോ വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വീട് തീ വെച്ചിട്ടുണ്ടായിരുന്നു, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട് അല്ലെ, സ്വത്ത് കൊള്ളയടിച്ചിട്ടുണ്ട്, കള്ളച്ചൂതൊക്കെ കളിച്ചിട്ട് പാണ്ഡവരുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ടുണ്ട് അല്ലെ. ഭൂമി കയ്യേറുന്നവൻ, യഥാർത്ഥത്തില് പാണ്ഡവർക്ക് അവകാശപ്പെട്ടതാണ് രാജ്യം അല്ലെ, അത് കയ്യേറിയിട്ട് വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, അവിടെ ദ്രൗപദിയെ സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യുകയുണ്ടായി അല്ലെ, അപമാനിക്കുകയുണ്ടായി. ഇതൊക്കെ കൗരവര് ചെയ്തിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ ശാസ്ത്രങ്ങളിൽ പറയുന്നു, ഇങ്ങനെയുള്ള 6 കാര്യങ്ങൾ ചെയ്തവരെ വധിക്കുന്നതിൽ പാപമില്ല അല്ലെ. പിന്നെ ക്ഷത്രിയന് എന്താണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ, രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. ഓരോരോ വിഭാഗത്തിനും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ധർമ്മം പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. ബ്രാഹ്മണൻ ചെയ്യേണ്ട എന്താണ് കർമ്മം? വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക, രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക അല്ലെ. ഇന്നും നമ്മുടെ എന്താണ് രാജ്യത്തിന്റെ അതിർത്തിയിലൊക്കെ സൈനികർ യുദ്ധം ചെയ്യുന്നല്ലേ, അവരെയും രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് സമാധാനമായിട്ടൊക്കെ ഇവിടെ കഴിയാൻ സാധിക്കുന്നത് അല്ലെ. അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കുന്നത്. അപ്പോ ഇത് പഴയകാലത്ത് ക്ഷത്രിയന്മാരുടെ ധർമ്മമാണ് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അർജുനൻ യുദ്ധം ചെയ്യേണ്ടതാണ് അല്ലെ. അർജുനന്റെ ധർമ്മമാണ്, ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഈ തീരുമാനമെടുക്കാൻ അവസ്ഥയെ കുറിച്ചൊക്കെ 2ാമത്തെ ചാപ്റ്ററിലാണ് വരുന്നത്. യുദ്ധം ചെയ്യണോ ചെയ്യേണ്ടേ എന്നുള്ള ഒരു തീരുമാനമെടുക്കാനാത്ത അവസ്ഥ അല്ലെ. അപ്പോഴാണ് ഇനി 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കും, അർജുനൻ ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിച്ചിട്ട് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, നമുക്കൊരു തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അപ്പോൾ നമ്മൾ ഒരു യഥാർത്ഥ ഗുരുവിനെ സമീപിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണം. പാണ്ഡവരെ ആണ് കുരുക്ഷേത്രത്തിൽ വിജയിച്ചതെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ആ പാണ്ഡവരെ വിജയിക്കുന്നതിനായിട്ടുള്ള 9 കാരണങ്ങൾ ഇവിടെ പറയുന്നു. 1ാമത്തെ ചാപ്റ്ററിലായിട്ട് പറയുന്നു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് ധർമ്മക്ഷേത്രമാണ് അല്ലെ. ധർമ്മം പാണ്ഡവരുടെ ഭാഗത്തായിരുന്നു അല്ലെ, ആ ധർമ്മത്തിന്റെ ഭാഗത്താണ് കൗരവരൊക്കെ. പിന്നെ ദിവ്യമായിട്ടുള്ള രഥമാണ് അല്ലെ, അത് എന്താണ് അത്രയോ അസ്ത്രങ്ങൾ കൊണ്ടിട്ടും ആ രഥത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. ഭീഷ്മ പിതാമഹനൊക്കെ അർജുനനേക്കാളും എത്രയോ ശക്തിവാനാണ് അല്ലെ. അവരൊക്കെ എഴുതിയിട്ടുള്ള അസ്ത്രങ്ങളൊക്കെ കൊണ്ടിട്ടും ആ രഥത്തിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പിന്നീട് കപിധ്വജ, കൊടിയടയാളം, ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ളതായിരുന്നു ആ രഥം അല്ലെ. ഹനുമാൻ കൊടിയിലാണെങ്കിലും ഹനുമാന്റെ എല്ലാ
എന്താണ് സഹായങ്ങളും അർജുനുണ്ടായിരുന്നു അല്ലെ. ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചപ്പോൾ ഹനുമാനാണ് എല്ലാ തരത്തിലുള്ള സേവനങ്ങൾ ചെയ്തത്. അപ്പൊ അതേ ഹനുമാനാണ് അർജുനന്റെ കൊടിയടയാളം. അതും ജയത്തിന് കാരണമായി. പിന്നെ ശംഖനാഥൻ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖും അർജുനൻ ദേവദത്തം എന്ന ശംഖൊക്കെ എഴുതി അല്ലെ. ഇത് പാണ്ഡവരെ ഭയപ്പെടുത്തുകയുണ്ടായി അല്ലെ. അത് വിജയത്തിന് കാരണമായി. ഗാണ്ഡീവം ഒരിക്കലും എന്താണ് തോൽവി സംഭവിക്കാത്ത ആ ഗാണ്ഡീവം, അതും വിജയത്തിന് കാരണമായി. പിന്നെ ത്വക്ത ജീവിത, എല്ലാം രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ഉള്ള അവരായിരുന്നു അവിടെ യുദ്ധത്തിന് വന്നിട്ടുണ്ട്. കൗരവ പക്ഷത്തുമുണ്ട്. എല്ലാം ത്യജിച്ചിട്ട് ആ യുദ്ധത്തിനായിട്ട് മാത്രം വന്നിട്ടുണ്ട്. അതെ, പാണ്ഡവർക്ക് മാത്രമായിട്ട് ആ രാജ്യം നേടിയെടുക്കാനായിട്ട് സർവവും ഉപേക്ഷിച്ചിട്ട് വന്നവരായിരുന്നു. അങ്ങനെയുള്ള ത്വക്ത ജീവിതം കാണാം. സൈനികരൊക്കെ അവര് കുടുംബത്തെ അല്ലെ, വീടും ഒക്കെ വിട്ടിട്ടാണ് അവിടെ അതിർത്തിയിലൊക്കെ പോയിട്ട് മഞ്ഞൊക്കെ കൊണ്ടിട്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അപ്പൊ അതുപോലെ ത്വക്ത ജീവിതം എല്ലാം ഉപേക്ഷിച്ചിട്ട് രാജ്യത്തിനായിട്ട് പ്രവർത്തിക്കുന്നവരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ മോക്ഷദ ഏകാദശിയാണ് ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീത ജയന്തിയായിട്ട് ആഘോഷിക്കുന്ന മോക്ഷദ ഏകാദശി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട തിഥിയാണ്. ഇപ്പൊ ഏകാദശി ഇനി 12-ാം തീയതി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ അതിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാം. പിന്നെ ഭാഗ്യലക്ഷ്മി ദേവി അല്ലെ, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ. ഇപ്പൊ നാരായണനുള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവും അല്ലെ. ഇപ്പൊ ഭഗവാനുള്ളിടത്ത് സകല ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ ഋഷികേശൻ എന്ന് വിളിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയും. ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പോ ഇത്രയും 9 കാരണങ്ങളാണ് പാണ്ഡവര് വിജയിക്കാനായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്.